എക്സ്പീരിയൻസ് അടിപൊളിയായിരുന്നു. യുഎഇയിൽ വന്നിട്ട് ആദ്യമായിട്ടാണ് ഇത്ര സ്പീഡിൽ ഒരു ബോട്ട്. നെജുവാന്റെ എക്സ്പീരിയൻസ് പറ. വെള്ളത്തിൽ വീണ് പോകുന്ന പേടിച്ചാ? എന്നാലും ഒരു ചെറിയ പേടി. എനിക്കൊരു ചെറിയ പേടി ഉണ്ടായിരുന്നു. ബോട്ടിൽ കയറണം നമ്മൾ തീരെ വിചാരിച്ച് വന്നതല്ല. നമ്മുടെ കൂടെ നൗഷാദക്കയുടെ മക്കൾക്ക് പാരാസൈലിംഗ് ചെയ്യണമെന്ന് വിചാരിച്ചിട്ട് ഇവിടെ വന്നതാണ്. പക്ഷേ ഇന്ന് വെള്ളിയാഴ്ചയാണ്, ഭയങ്കര റേറ്റാണ് പറയുന്നത്. അല്ലാതെ വർക്കിംഗ് ഡേയിലുള്ള വീക്ക് ഡേയ്സിലുള്ളതിനെക്കാളും ഭയങ്കര റേറ്റാണ്. പിന്നെ ബോട്ടിൽ നമ്മൾ കുറേ നേരം ഇവിടെ ഇരുന്നു. 3-4 പ്രാവശ്യം പലരുമായിട്ട് തിരിഞ്ഞ് മറിഞ്ഞും മാറിയൊക്കെ വന്ന് 10 ദിർഹംസിന് പറഞ്ഞു, ഒരാൾക്ക് 10 ദിർഹംസ് പറഞ്ഞു, ഒരു ബോട്ടിന് 100 ദിർഹംസ് പറഞ്ഞു. അങ്ങനെ ഒരുപാട് ബാർഗൈനുകൾക്കൊടുവിൽ നമ്മൾ പോകാൻ തന്നെ തീരുമാനിച്ചു. ഏതായാലും വളരെ രസകരമായ ഒരു യാത്രയായിരുന്നു. ഇൻട്രോ എടുക്കുന്നത് പോയി വന്നതിന് ശേഷമാണ്. ആ എക്സൈറ്റ്മെൻറ്റിലാണ് നിൽക്കുന്നത്. ഒരു ത്രില്ലിംഗ് ആയിട്ടുള്ള ഒരു ബോട്ട്, ഒരു സാധാരണ സാധു ബോട്ട് എക്സ്പീരിയൻസിങ് അല്ല, ത്രില്ലിംഗ് ആയിട്ടുള്ള ഒരു ബോട്ടിങ് എക്സ്പീരിയൻസ് ആണ്. അവിടെ നൗഷാദൊക്കെ ബോട്ട് എക്സ്പീരിയൻസ് കഴിഞ്ഞ്, ബോട്ടിങ്ങിൻ്റെ എക്സ്പീരിയൻസ് കഴിഞ്ഞ് വന്ന് ആ ഒരു ത്രില്ലിൽ നിൽക്കുകയാണ്. അപ്പോൾ ഏതായാലും രസകരമായ ഒരു ഇത് നമ്മൾ വിചാരിച്ച അത്ര മോശമായിരുന്നില്ല. കുറച്ച് സമയം പെട്ടെന്ന് പോയിട്ട് വന്നു. ഏറെക്കുറെ സന്ധ്യ ആകാനായിട്ടുണ്ട്. വളരെ പെട്ടെന്ന് പോയിട്ട് വന്നു. കുറച്ച് നന്നായി സ്പീഡിലായിരുന്നു അദ്ദേഹം പോയത്. പക്ഷേ അത് നമുക്ക് ആ യാത്രയ്ക്ക് കൂടുതൽ രസകരമായി. അവിടെ ഏറ്റവും ലാസ്റ്റ് നമ്മൾ പോകാൻ സെലക്ട് ചെയ്തത് ഷാർക്ക് ഐലൻഡിലേക്കാണ്. അപ്പോൾ ഷാർക്ക് ഐലൻഡിൽ പോയി അവിടെ നമുക്ക് താഴെ പവിഴപ്പുറ്റുകൾ കാണാം. അപ്പോൾ ഷാർക്ക് ഐലൻഡ് നമ്മൾ ഏതായാലും ഇന്നത്തെ ഈ തിരക്കിൽ വെള്ളിയാഴ്ച വന്നതുകൊണ്ട് അവിടെ ഇറങ്ങാൻ നമുക്ക് പറ്റിയിട്ടില്ല. പക്ഷേ പവിഴപ്പുറ്റുകൾ നമുക്ക് കാണാൻ പറ്റും. അങ്ങനെ പവിഴപ്പുറ്റുകൾ ബോട്ടിൽ നിന്ന് കണ്ട് തിരിച്ച് നല്ല അടിപൊളി ഒരു ഫാസ്റ്റ് സ്പീഡ് ബോട്ടിൻ്റെ ഫീൽ കിട്ടുന്ന പോലെ വളരെ ഫാസ്റ്റായിട്ട് പോയിട്ട് വളരെ ഫാസ്റ്റായിട്ട് തിരിച്ചു വന്നു. ആ വീഡിയോയുടെ കാഴ്ചകളാണ്. കാലിക്കോപ്പയുടെ പുതിയ വീഡിയോയ്ക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അരമണിക്കൂർ ഇവിടുത്തെ ആക്ടിവിറ്റിയൊക്കെ കണ്ടിരുന്നതിന് ശേഷം നമ്മൾ തീരുമാനിച്ചു ഏതായാലും ബോട്ടിലൊന്ന് കയറിയിട്ട് ഒന്ന് ചെറിയ റൗണ്ട് എടുക്കാമെന്ന്. നന്നായി ബാർഗെയിൻ ചെയ്യണം. റേറ്റൊക്കെ നമ്മൾ പറഞ്ഞുതരാം എങ്ങനെയാണെന്ന്. അപ്പോൾ ഏതായാലും നമുക്ക് ബോട്ടിലേക്ക് കയറാം. ബോട്ടിനൊരു ഒലച്ചിലില്ലാതില്ലല്ലോ. അപ്പോൾ നമ്മുടെ ബോട്ട് സ്റ്റാർട്ടായിട്ടുണ്ട്.
യെസ് യെസ് യെസ്. ഓക്കെ ഓക്കെ ഓക്കെ. പവിഴപ്പുറ്റുകളുണ്ട്, ശരിക്കും പവിഴപ്പുറ്റുകളുണ്ട് അല്ലേ? അപ്പോൾ നമ്മുടെ നേർ ഭാഗത്ത് ആ കാണുന്നതാണ് ഷാർക്ക് ഐലൻഡ്. ഇവിടെ ആഴം തീരെ കുറവാണ്. നമ്മുടെ ആ ഭാഗത്ത് കാണുന്നതാണ് ഷാർക്ക് ഐലൻഡ്. എല്ലാരും കൂടെ ഒരു സ്ഥലത്തോട്ട് പോയി നിൽക്കണ്ട കേട്ടോ. ബോട്ട് ഒരു സൈഡ് കൊണ്ട് ചരിയുന്നുണ്ട്, കുഴപ്പമില്ല. നല്ല തെളിച്ചുള്ള വെള്ളം, നല്ല പവിഴപ്പുറ്റുകളൊക്കെ ശരിക്കും കാണാം. പക്ഷെ മണല് നല്ല വെള്ള മണല്, ആ വെള്ള മണലിനുള്ളിൽ നല്ല പവിഴപ്പുറ്റുകള്. ലക്ഷദ്വീപ്, മാലദ്വീപ്സിന്റെ ലക്ഷദ്വീപിൽ കൂടുതലും ഇതുപോലെ പവിഴപ്പുറ്റുകൾ നടന്നിറങ്ങി കാണാൻ കഴിയുന്നത്. അതുപോലെ ഡൈവ് ഉണ്ടല്ലോ, ഡൈവ് ചെയ്യുന്നവർ പ്രധാനമായിട്ടും ഈ കോറലുള്ള ഭാഗത്തൊക്കെയാണ് ഡൈവ് ചെയ്യുന്നത്. അതെ അതെ.
അതാണ് നങ്കൂരം ഇടുന്ന പദ്ധതി. ബോട്ടിന് പൊതുവെ റിവേഴ്സ് ഗിയർ ഉണ്ടാവേണ്ടതാണല്ലോ. ഉണ്ട്. നമ്മൾ വർദ്ധത്തിൽ അബ്രയ്ക്ക് പോകുമ്പോൾ നമ്മൾ കണ്ടിട്ടില്ല റിവേഴ്സ് ഗിയർ എടുക്കുന്നത്. കാരണം ഇത് റിവേഴ്സ് ഗിയറിലാണ് പോണത്. ചാടി അങ്ങ് ഇറങ്ങിക്കോ. ഇനി ഇറങ്ങിക്കോ തരയില്ല. ഇപ്പൊ കുറച്ചൊക്കെ സാഹസികമായ ഒരു ബോട്ട് യാത്ര കഴിഞ്ഞാ ഇവിടെ വന്ന് ഇറങ്ങി. ആയോ യജുവാൻ? ഒരു കാര്യം കൂടി പറയാനുള്ളത്, ഒരാൾ ഇവിടെ വന്നിട്ട് 5-10 മിനിറ്റ് കൊണ്ട് പെട്ടെന്ന് ബോട്ട് സെലക്ട് ചെയ്ത് പോരുത്. നല്ലപോലെ തിരിച്ചും മറിച്ചും വില പേശി നന്നായി ബാർഗെയിൻ ചെയ്തിട്ട് പോവാം. ഒരു ബോട്ട് ഫുള്ളായിട്ട് എടുത്തിട്ട് രണ്ടിടത്തേക്കാണ് പോകുന്നത്. ഒന്ന് അവിടെ നമ്മുടെ സേക്രഡ് ബീച്ചിനടുത്ത് ഒരു മലയുണ്ട്, ആ മലയിടത്തേക്ക് പോകും. രണ്ടാമത് ഷാർക്ക് ഐലിലേക്ക് പോകും. നമ്മൾ ഷാർക്ക് ഐലിലേക്കാണ് പോയത്. ഷാർക്ക് ഐലിൽ പോകുന്നതിന് ഒരാൾക്ക് 20 റംസാണ് പൊതുവിൽ വാങ്ങുക. മറ്റിടത്തേക്ക് പോകുകയാണെങ്കിൽ ഒരാൾക്ക് 10 റംസ്. വില പേശിയാൽ കൂടുതൽ ലാഭമുണ്ടാകും, പ്രത്യേകിച്ചും വെള്ളിയാഴ്ചകളിൽ. മറ്റു ദിവസങ്ങളിൽ കുറച്ചും കൂടെ ഒക്കെ ഡിസ്കൗണ്ടഡ് പ്രൈസിൽ, എന്നാൽ മറ്റു ദിവസങ്ങളിൽ വില പേശണം, പക്ഷേ കുറച്ചും കൂടെ ഡിസ്കൗണ്ട് പ്രൈസിൽ നമുക്ക് കിട്ടും. അപ്പോൾ അതാണ്. അപ്പോൾ യാത്രയൊക്കെ ഞങ്ങൾ എൻജോയ് ചെയ്തതുപോലെ തന്നെ നിങ്ങളും എൻജോയ് ചെയ്തു എന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും മാസലാമ.